പ്രധാനപ്പെട്ട ഗ്രന്ഥമായ അസ്റാറുല ഇലാഹില്ലല്ല ഖുലഫായ്ക്ക് മാത്രമേ കിട്ടുകയുള്ളൂ, ഖലീഫമാർക്ക് കൊടുക്കുള്ളൂ. പിന്നെ എങ്ങനെ നമുക്ക് കിട്ടി? നമുക്ക് കിട്ടിയ ഒരു ഖലീഫ മരിച്ചപ്പോ അയാളെ കൂടി വീട്ടിലുണ്ടായിരുന്ന ഈ ബുക്ക്, അത് ഈക്ക് കിട്ടിയതാണ്. അന്ന് ഈക്ക് ബുക്ക് ആർക്കും കൊടുക്കൂല, ഈക്ക് വായിച്ചിട്ട് ഇത് പറയും. ഇതാ അസ്റാറുല ഇലാഹില്ലല്ല എന്ന പുസ്തകത്തിലെ 70-ാമത്തെ പേജ്, 72-73 പേജുകൾ നോക്കാൻ അവരെ കാണിച്ചു. ബുക്ക് കൊടുക്കൂല. അപ്പൊ ചിലര് പറഞ്ഞു അത് ഈക്കന്റെ തരികയാണ്, പുസ്തകം ആർക്കും കൊടുക്കാതെ പുസ്തകം വായിച്ചിട്ട് വീടുണ്ടതൊക്കെ എന്ന് പറയാ. അങ്ങനൊന്നും അതിലില്ല, വെറുതെ പറയാണ്. ഈക്ക് ഒരു ഹർഫ് ഒരു കിട്ടിയില്ല. ആ ബുക്ക് പിന്നെ എനിക്ക് കിട്ടി. എനിക്ക് കിട്ടിയ എങ്ങനെ? ഞാൻ ഖലീഫ എന്ന് കിട്ടിയല്ല. പിന്നെ അങ്ങനെ ഞാനേറ്റ് മുനാവർക്കൊരു ഖലീഫ വന്നു. ഞങ്ങൾ ഉണ്ടാവുക നേരത്തെ തീരുമാനിച്ച ഇതിനു വേണ്ടി. ആ കാര്യത്തിൽ അയാൾ പറഞ്ഞു, നിങ്ങൾ പൊന്നാരി വെച്ച് പ്രസംഗിച്ചു, ഞാനത് കേട്ടു, ഞാൻ ഹക്ക് പറയട്ടെ, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് എനിക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തി തന്നാൽ ഞാൻ ആ തരീക്കത്ത് വിടും. ഞാൻ പറഞ്ഞു, വല്ലാഹി ഞാൻ ആ പറഞ്ഞതിൽ പൊന്നാനി വന്ന് വാല് പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്റെ ഭാഗമായി പറഞ്ഞിട്ടില്ല. ഒക്കെ നിങ്ങളുടെ നൂരിഷാ തങ്ങളുടെയോ അല്ലെങ്കിൽ അനുയായ വൃത്തത്തിൻ്റെയോ നിങ്ങൾ അംഗീകരിക്കുന്ന ഖലീഫമാരുടെയോ പുസ്തകങ്ങളിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഞാൻ അതിനെ ഗണ്ണിച്ചുകൊണ്ട് പറഞ്ഞ കിതാബുകളൊക്കെ ആ കിതാബ് നിങ്ങൾ സ്വീകരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം ഇന്ന കിതാബ് ഞാൻ സ്വീകരിക്കൂല, അതിനുള്ള വിഭാഗത്ത് വായിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയണം ആ വിഭാഗത്തതിലില്ല, അത് നിങ്ങൾ കട്ട് ഉണ്ടാക്കിയ വിഭാഗത്താണ്, ഒന്നുകിൽ അങ്ങനെ പറയണം. അതുമല്ലെങ്കിൽ ആ കിതാബിന്റെ വിഭാഗത്തിന് ഞാൻ അർത്ഥം വെക്കുമ്പോൾ അതിന്റെ ശരിയായ അർത്ഥമല്ല നിങ്ങൾ വെച്ച്, നിങ്ങൾ തെറ്റിച്ചു വെച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. ഒന്നും നിങ്ങൾക്ക് പറയാനില്ലെങ്കിൽ നിങ്ങളിത് സ്വഭാവ സത്യം ഇതാണെന്ന് മനസ്സിലാക്കി മടങ്ങണം. ആയിക്കോട്ടെ, അങ്ങനെ ചർച്ച ചെയ്തു. അപ്പൊ ചർച്ചന്റെ ഇടയിൽ മഗ്‌രിബിന് വാങ്ങിക്കൊടുത്തു. അപ്പൊ ഇയാൾ അസ്റാറുല്ലാഹില്ലല്ല ബുക്ക് ഉണ്ട് അവിടെ അങ്ങനെ നിൽക്കണം. ഏ ഞാൻ അങ്ങനെ നോക്കുമ്പോ ഇതാണ് ആ ബുക്ക്, എനിക്കത് കിട്ടിയില്ല. ഞാൻ എന്ത് ചെയ്തു? അത് പാടുമ്പോ പാടുന്ന മസാല വെച്ചണ്ട. ഏ ഞാന് എൻ്റെ ഒരു കുട്ടീനെ വിളിച്ചിരുന്നു, അജ്ജി വേഗം പോയിട്ട് സംസ്കാരം കഴിഞ്ഞ് സുന്നത്തുകാരൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അജ്ജി പോയിട്ട് ഇതൊന്ന് ഫോട്ടോ കോപ്പി എടുത്തു വരുന്നു. അങ്ങനെ ഫുള്ള് പോയിട്ട് ഫോട്ടോ കോപ്പി എടുത്തു വന്നു. ശരാ അൽഹംദുലില്ലാഹിന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് അവരുടെ സീക്രട്ട് ആണെന്നും എന്നാൽ രഹസ്യമായ വരസ്യം നിലക്ക് പലയിടത്തു കയ്യിലുണ്ട്. ഇതാ ഈ രഹസ്യത്തിൻ്റെ കോരം കഴിയുന്നുണ്ട്. ഇപ്പം വരെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് പുതിയ കോപ്പി ഉണ്ടാക്കിയിട്ട് പരസ്യമായി കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തെ ഇബാറത്തുകൾ അവർ അതിന് കട്ട് ചെയ്തിരിക്കുന്നു. അതിൽപ്പെട്ട ഒന്നായത് എന്താണ് ഈ പറയുന്നത്? വഹാബികൾ അർറഹ്മാനു അലൽ അറസിസ്തബ എന്ന ആയത്ത് വെച്ച് അള്ളാഹു അറസിന് മുകളിലാണ് എന്ന് വാദിക്കുന്നു. ഈ വാദം ശരിയല്ല. പിന്നെയോ അള്ളാഹ്ക്ക് അറസിന്റെ മേലെ ഇരിക്കാമെങ്കിൽ അള്ളാഹു തആലക്ക് എന്താ അറസല്ലാത്തതായിട്ട് വ്യത്യാസം? അപ്പൊ അള്ളാഹു അറസിലും ഫർശിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. എന്നാൽ റഹ്മാനായ റബ്ബ് അറസിന്റെ മേലിലാണ് ഖുർആൻ പറയാൻ കാരണം അറസുമായിട്ടുള്ള ബന്ധം കുറച്ച് കൂടുതലുണ്ട്. അതുപോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും റൂഹ് ആത്മാവുണ്ട്. കയ്യിലും കണ്ണിലും കാലിലും മൂക്കിലും നാക്കിലും ഒക്കെ ഉണ്ട്. മുടി പല്ല് നഖം പോലത്തിൽ ഹയാത്തില്ല, ബാക്കിയുള്ളതിലൊക്കെ ഉണ്ട്. അവരുടെ പുസ്തകത്തിൽ പറഞ്ഞ ഹയാത്തുണ്ട്. പക്ഷേ കൈ മുറിച്ചു എന്നതുകൊണ്ട് ആള് മരിക്കൂല, കാല് മുറിച്ചുകൊണ്ട് ആള് മരിക്കൂല, ഹാർട്ട് മുറിച്ചാലോ മരിച്ചു. അപ്പോ എല്ലാ അവയവങ്ങളിലും ഹയാത്ത് റൂഹ് ഉണ്ടെങ്കിലും ഹാർട്ടായിട്ടുള്ള ബന്ധം ഒരു വലിയ ബന്ധാ. എന്നപോലെ അള്ളാഹു പ്രപഞ്ചത്തിലൊന്നാകെ ഉണ്ട്, എല്ലാത്തിലുണ്ട്, ഈ കാണുന്ന ഇതിലും അതിലും മറ്റൊരു മനസ്സിലൊക്കെ ഉണ്ട്. പക്ഷേ അറസ്വായിട്ടുള്ള ബന്ധം അള്ളാഹു തആലക്ക് വലിയ ബന്ധാ. ഇത് ഈ പുസ്തകത്തിൽ പറഞ്ഞെന്ന് മാത്രമല്ല, എനിക്ക് തരീക്കത്തിൻ്റെ ബൈഅത്ത് നടത്തി തന്ന ഏലംകുളം മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന ഖലീഫ
ഞാൻ മാത്രമല്ല അവിടെ കൂടി ഒരുപാട് ആൾക്കാരുണ്ട് അവരൊന്നിൽ മൂപ്പര് പറഞ്ഞത് ഈ ചായയിൽ പഞ്ചസാര കിടക്കും പോലെ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു ലയിച്ചു കിടക്കുന്നു എന്നാണ് ചായ ക്ലാസ്സിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇതിൽ പഞ്ചസാര ഉണ്ടോ പണ്ട് പഞ്ചസാര ക്ലാസിന്റെ നേരെ അല്ല താഴെ അല്ല വലതുഭാഗത്ത അല്ല ഇടതുഭാഗത്ത അല്ല അമാമല അല്ല വറാവില അല്ല ഒന്നുമല്ല എന്നാ ചായയിൽ പഞ്ചസാരയില്ലേ ഉണ്ട് എവിടെ ഉണ്ട് എല്ലായിടത്തും അലിഞ്ഞു കിടക്കുന്നു എന്ന പോലെ അള്ളാഹുവിടെ ആകാശത്ത അല്ല ഭൂമിയില അല്ല അള്ളാഹു തെക്കുഭാഗത്ത അല്ല കിഴക്കുഭാഗത്ത ഒന്നുമല്ല പിന്നെ എല്ലായിടത്തും ഒരുപോലെ അള്ളാഹു ലയിച്ചു കിടക്കുന്നു ഇതാണ് അന്ന് ഈക്ക വായിച്ചിട്ട് അന്ന് പറഞ്ഞു ശ്രീ ശങ്കരാചാര്യയുടെ അദ്വൈതവാദമാണ് ഇത് അദ്വൈത സിദ്ധാന്തം അവതാരവാദം ശ്രീ ശങ്കരാചാര്യ എന്തു പറഞ്ഞു യാതൊന്നു കാണുവത് നാരായണ പ്രതിമ യാതൊന്നു കേൾക്കുവത് നാരായണ ശ്രുതിമ യാതൊന്നു ചൊല്ലുവത് നാരായണായ നമാ നമാ കാണുന്നതും കേൾക്കുന്നു നോക്കുന്നു ഒക്കെ നാരായണൻ അത് നാരായണനോട് ലയിച്ച ഇവരുടെ പാടിയ പാട്ടാണ് എന്ന പോലെ ഒരു അവതാരവാദം ഇത് വളരെ അങ്ങേയറ്റം ഇസ്ലാമെന്ന് പുറത്തുള്ള വാദമാണ് യാതൊരു സംശയമില്ല അതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത് വഹുവ ശർവിഹ ഇതാണ് ഏറ്റവും ശർവായ വാദം അൽ ഹുവൂർ വൽ ഇത്തിഹാദ് വഹുവ കുഫറും ശരീഹും വ്യക്തമായ കുഫരിയത്ത് വാദമാണത് ഇതുകൊണ്ട് നീരിശ കാഫറാണ് നമ്മൾ പറയുന്നില്ല എന്തുകൊണ്ട് അയാൾക്ക് ഇതിന്റെ അപകടം അറിയില്ല അയാൾ ഒരു ആരുമല്ല അയാൾ പോലീസ് അമിൽദാറായിരുന്നു ജോലിയിലില്ല പോലീസുകാരനായ പോലീസുകാരനായി എന്നവർ ഏത് വഴിയല്ല ഞാൻ അങ്ങനെയുണ്ട് പോലീസുകാരൻ അള്ളാഹു തമ്മിൽ സ്ഥാനം കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട് പക്ഷെ ശേഖന്മാരൊന്നും പോലീസായിട്ട് സ്ഥാനത്ത് എത്തിയതല്ല നമ്മൾ കണ്ടതൊന്നും ഏ അവർക്ക് അങ്ങേയറ്റത്ത ഏ മുജാഹദത്തിന്റെ നഫ്സ് നടത്തിയ കുട്ടര ഇത് കുറേ കാലം പോലീസുകാരനായി എന്നിട്ട് പിന്നെ മൂപ്പിട അതിനെക്കാട്ടി നല്ല കച്ചവടം ദരീകത്താ തോന്നി അപ്പൊ ദരീകത്ത് കച്ചവടത്തിൽ കഴിഞ്ഞു ഇതാണ് അതിന്റെ സംഗതി ഇനി ഇപ്പം ഒരു ദരീകത്ത് നമ്മളെ സമസ്ത തീരുമാനമെടുത്തു അവിടെ ആലുവഴുത്തന്റെ വേറെ കുന്നത്തേ കുന്നത്തേരി ദരീകത്തെ കുറിച്ച് തീരുമാനമെടുത്തപ്പോ അവരെ ദരീകത്തിന്റെയും ഒരു വാദം തെന്നെത്തുന്നത് ഇത്തിഹാദ് ഹുലൂലേക്കാണ് ഇങ്ങനെ പേച്ച തെരീക്കത്തിന്റെ വാദങ്ങൾ മുരടിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഈ നാലിൽപ്പെട്ട ഒന്നാകും അതാ ഒന്ന് ഇതൊക്കെ തീർത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ പറയുന്നില്ല രണ്ടാമത്തെ കാര്യം ഷറഇന്റെ ഇമാമുകൾ എതിർത്ത രണ്ടാം കാര്യം അൽ ഖൗലു ബിൽ ഇബാഹത്തി 124 പേജ് ഇബാഹത്ത് കൊണ്ടുള്ള കൗലി അറിഞ്ഞാൽ തെരീഖത്ത് ചേർന്നാൽ പിന്നെ എല്ലാ ഹലാല ശരായിൽ പറഞ്ഞ ഒരു ഹറാമും പൊന്തില്ല പിന്നെ ഹറാമില്ല ഓർക്കതൊക്കെ ഇങ്ങളെയും ചെയ്യേണ്ട ഞങ്ങൾക്ക് പറ്റൂല ഞങ്ങൾക്ക് പറ്റൂ ഇതാണ് കണ്ടോ അൽ അംറു സാനി അൽ ഖൗലു ബിൽ ഇബാഹ വഹാദ അയ്ലൻ ലം യഖുൽ ബിഹി അഹദുൻ മിനൽ മുഅ്തബരീൻ വഇന്നമാ ഖാല ബിഹി ബാദുൽ ഉലാത് സാമു അവർ ചെയ്തു അന്നൽ ഇൻസാന ഇതാ വസല ഇലാ ഹദ്ദിൽ ഫനായി വലിയ ഫനാവിന്റെ ഹദ്ദിലേക്ക് സ്ഥാനത്തേക്ക് മനുഷ്യൻ ഉയർന്നു കഴിഞ്ഞാൽ ചേർന്നു കഴിഞ്ഞാൽ സഖത്ത അന്നു തക്കാലിഫു തക്ലീഫു അവനെ തൊട്ട് തക്ലീഫൊക്കെ സാക്കത്തായി പിന്നെ ഒരു തക്ലീഫില്ല എല്ലാ മുഹറമാത്തും അവനെ ഹലാലാവും ഉബീഹത്തിൽ ഹു അൽ മുഹറമാത്ത് ശറയിൽ ഹലാമായതൊക്കെ അവനെ ഹലാലാവും ഇങ്ങനത്തെ ഒരു വാദഗതി ആ വാദഗതിയും ഈ പേച്ചതരീക്കത്തുകാർ ചെന്നെത്തുന്ന മരട് അന്വേഷിക്കുമ്പോൾ എത്തുന്ന ഒന്നാണ് പഴിപ്പെട്ടതാണ് പട്ട് ധരിക്ക സ്വർണത്തിന്റെ മോതിരട ബാലവിഷയങ്ങൾ കയ്യിലിട്ട മതി എന്താ അത് സ്വർണ സ്വർണത്തിന് മോതിരിടാൻ പറ്റുമോ നിങ്ങൾക്ക് പറ്റൂല നമ്മക്ക് പറ്റും ഏ നിങ്ങൾ എടുത്തതെന്താ അത് പട്ടാണ് പട്ട് പുരുഷന്മാർക്ക് പറ്റുമോ നിങ്ങൾക്ക് പറ്റൂല നമ്മക്ക് പറ്റും നമ്മൾ തമ്മിൽ നോക്കണ്ട ഏ എന്താ പത് നിങ്ങൾക്ക് പറ്റൂല നിങ്ങൾക്കൊരു ശരിയാക്കി എനിക്ക് വേറെ ശരിയാക്ക
ഇതാണ് ഈ കള്ളന്മാരുടെ ഒരു വാദം. ഇതിപ്പോ ഞാൻ പറഞ്ഞതല്ല, എന്നാ ഇനി കേൾക്കണം. നമുക്ക് തുഹ്ഫത്തുൽ മുഹ്താജ് ആണ് നാലാമത്തെ വിഷയം ഉണ്ടാവും കേട്ടോ. അപ്പൊ വായിക്കാം. ഇങ്ങനെ ശറഈ ഹറാമായ കാര്യങ്ങൾ അവർക്ക് ഹലാലാണ് എന്ന വാദം നിങ്ങളത് ചെയ്യണ്ട, ഞാൻ ചെയ്യണതോ അത് നിങ്ങൾ നോക്കും വേണ്ട. അങ്ങനെ പരസ്യമായി ശരീരത്തിൻ്റെ നിയമങ്ങളെ പറിച്ചു ചെയ്യുക, ഇതും പച്ച കുഫ്രിയത്താണ്. ഉണ്ടോ ബഹുമാനപ്പെടുക പറഞ്ഞു സൂത്തിമാൻ തന്നെ. വക്കാലൽ കൗനവി റഹ്മുള്ളാഹി ഫീ ശറഈ താഅറുഫി ശറഈ താഅറുഫി യുഹക്കാൻ തായിഫത്തിൻ മിൻ അഹ്ലി സയ്ദ് വൽ ദലാലി പേച്ചുകൂട്ടർ അവയിൽ നിന്ന് വിഭാഗത്തിൽ തൊട്ട് ഇക്കാത്തിയപ്പെടുന്നു ഉദ്ധരിക്കപ്പെടുന്നു. അന്നൽ അബിദ ഇദാ വസല ഇലല്ലാഹ് ഒരു അടിമ അല്ലാഹുവിനെ കൊണ്ട് തീർന്നു കഴിഞ്ഞാൽ സഖത്ത് അന്ന് തക്ലീഫ് ഓനും തക്ലീഫൊന്നുമില്ല. വല്ലനൂർ വായിക്കാൻ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അന്നൽ മക്സൂദന തക്ലീഫ് ഇവൽ കൊറുബു വൽ വുസൂർ ഇലല്ലാഹ് അള്ളാഹിനെ കൊണ്ട് അടുക്കുക അള്ളാഹുവിലേക്ക് ചേരുക എന്നതാണ് ഈ തക്ലീഫിന്റെ ഉദ്ദേശം. മക്സൂദ് മക്സൂദ് ഹാസിലായി കഴിഞ്ഞാൽ പല ഹാജത്തുകളെ വസീലത്തിൽ പിന്നെ അതിലേക്കുള്ള മാർഗം വഴി അതിനാവശ്യമില്ലല്ലോ, ഇവിടെ എത്തിയല്ലോ. മക്സൂദിലേക്ക് എത്തി അള്ളാഹുവിനെ കൊണ്ട് ചേർന്നു. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഒരു തരീക്കത്ത് സമസ്തന്റെ മുമ്പ് സമസ്തന്റെ ആലിമീങ്ങൾക്ക് മുമ്പ് അന്ന് പണ്ഡിതന്മാർ തെറ്റാണെന്ന് പ്രഖ്യാപിച്ച കുറൂർ തരീക്കത്ത്. ആ തെരീകത്തെ ഒരു ആയത്തം എന്തായിരുന്നു, വരുന്നത് വരെ ഇബാദത്ത് എടുക്കണം എന്നാണ്. യക്കീൻ വന്നു കഴിഞ്ഞാൽ ഇബാദത്തിന്റെ ആവശ്യമില്ല. നമ്മൾക്കെല്ലാം യക്കീൻ വന്നു ഉറപ്പായി, ഇതൊരു സംശയമൊന്നുമില്ല. പിന്നെന്തിന്റെ ആവശ്യമില്ല, തക്ലീഫിന്റെ ആവശ്യമില്ല, ഇബാദത്തിന്റെ ആവശ്യമില്ല. എത്ര വിചിത്രമായ ഈ ആയത്തിനൊക്കെ എന്താണ് ഇമ്മത്തുദ്ദീന് കൊടുത്ത വ്യാഖ്യാനം, അതൊന്നും അവർക്കും അതല്ല. അവർ ഈ ആയത്തിന്റെ അർത്ഥം പറഞ്ഞ് പറഞ്ഞത് റബ്ബക്ക നിന്റെ റബ്ബിന് നീ ഇബാദത്ത് ചെയ്തോ ഏതുവരെ യക്കീൻ എത്തുന്നതുവരെ. യക്കീൻ എത്തിക്കഴിഞ്ഞാൽ ഇബാദത്ത് വേണ്ട. ബഹുമാനപ്പെട്ട സൂഹത്തിമാൻ പറയുന്നുണ്ടോ വെക്കറൽ വസാലി, വസാലിമാൻ പറഞ്ഞു അന്നഹു ഇൻ വഖാഫി കലാമി അഹദിൻ മിനൽ മുഅ്തബരീൻ മാ യൂഹിമു ദാലിക ചിലരുടെ പരിഗണനീയമായ ചിലരുടെ വാക്കുകളിൽ തക്ലീഫ് ഇല്ലാതായി എന്ന് തോന്നിപ്പിക്കുന്ന വല്ല കലാമം വന്നിട്ടുണ്ടെങ്കിൽ ഫതൈബീലുഹു അതിൻ്റെ ന്യായീകരണം അന്നഹു യസ്കുത്തു അന്നു കുൽഫത്തു തക്ലീഫ് ഒരു തക്ലീഫ് നടത്തുമ്പോൾ നമ്മുടെ പ്രതീയത്തിൻ്റെ പ്രകൃതിയുടെ മുക്തലക്ക് താല്പര്യത്തിന് വിരുദ്ധമായതിനാ കുൽഫത്ത് വരാം. നമ്മളെ പ്രകൃതിപരമായ കാര്യങ്ങൾക്ക് ഉൽഫത്ത് തരുന്നില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ പറയലുണ്ട് ഒരു വൈദ്യൻ മരുന്ന് കൽപ്പിക്കുമ്പോൾ നമ്മളെ തബീയത്തിന് വിരുദ്ധമായിട്ട് അതുകൊണ്ട് വരിക. എപ്പോഴും അങ്ങനെ വരിക. ഇപ്പം എനിക്ക് ഷുഗർ വരുന്നതിന് മുമ്പ് മധുരത്തിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഷുഗർ വന്ന് നോക്കുമ്പോൾ മധുരം തൊടാൻ പാടില്ല എന്നാണ്. ഇപ്പം ഞാൻ എങ്ങനെയും കിട്ടിയ മധുരം തിന്നു. അതെന്താ അവൻ്റെ ശരീരത്തിൻ്റെ ഒരു ഇച്ഛ അപ്പോൾ അത് വേണം തിന്നാം. അത് തബീയത്തിൻ്റെ പ്രത്യേകത വേണ്ടെന്ന് തന്നെ തബീയത്തിന് അത് വേണം തോന്നും. അതുകൊണ്ടാണ് ഇബാദത്തൊക്കെ കുൽഫത്തായി വന്നത്. ഇൽസാമു മാഫീ കുൽഫത്ത് എന്ന തകലീഫിന്റെ അർത്ഥം തന്നെ കുൽഫത്ത് എന്നൊരു കാര്യം. പക്ഷേ ഔലിയാക്കൾക്ക് കുൽഫത്ത് പോകും, അവർക്ക് അതിൻ്റെ രസമായി മാറും. നിസ്കരിക്കുക അതവരുടെ ഒരു താല്പര്യമായി മാറുകയാണ്. അപ്പൊ അവർക്ക് അവിടെ കുൽഫത്ത് നീങ്ങും. ഈ അർത്ഥത്തിനാണ് തകലീഫ് പോവുക എന്ന് പറയുന്നത് എന്നല്ലാണ്ട് അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകളൊന്നും ഇല്ല എന്നല്ല. വിരോധങ്ങളും കൽപ്പനകളും അവർക്ക് ബാധകമില്ല എന്നല്ല. അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹിക്കല്ലേ അള്ളാഹു തആല അത്രയും വലിയ അനുഗ്രഹം ചെയ്തു കൊടുക്കേണ്ട നിൽക്കരിക്കേണ്ട നബിയെ തങ്ങളാണ് എന്നെക്കുള്ള ഏറ്റവും അടുത്താൾ, അതുകൊണ്ട് തങ്ങൾ നിൽക്കാൻ വേണ്ട എന്നല്ലേ പറയുന്നത്. നേരെ മറിച്ചല്ലേ ഇപ്പുള്ളത്. അശബ്ദായ തകാരീഫ് ആരോടാ പോലെ അമ്പിയാക്കളോടല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത തകാരീഫൊക്കെ നമുക്കുണ്ടോ? തഹജ്ജുദ് നിസ്കാരം റസൂലുള്ളാഹിക്ക് വാജിബല്ലേ? നമുക്ക് സുന്നത്തല്ലേ ഉള്ളൂ?
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുൻഫത്ത് നോക്കുമ്പോ തഖലീഫത്ത് നോക്കുമ്പോ നമ്മളെക്കാൾ കൂടുതലാണ്. പക്ഷേ നബി തങ്ങളെ ഹക്കിൽ അതൊരു പ്രയാസകരമായ സംഗതി എന്തിനും ചെയ്തു നിൽക്കണ പോലെയല്ല. റസൂലുള്ളാഹിക്ക് അല്ലാഹു കൽപ്പിച്ച കാര്യം എന്റെ റബ്ബ് ഞാൻ അബിദ അബിദിനോട് കൽപ്പിച്ച കാര്യം അബിദ ചെയ്യ അവർക്ക് രസായി മാറി. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകളിൽ കുൽഫത്ത് പോയി എന്നർത്ഥത്തിനാണ് തക്ലീഫ് സാക്കിത്ത എന്ന് പറയുന്നത് എന്നല്ലാതെ ആ അമ്രും നഹ്യുമാർക്ക് ബാധകം അല്ല എന്നല്ല. ആ വാദം പച്ച കുഫിരിയത്താണ്. ഇങ്ങനെ വാദിക്കുന്ന ഒരുപാട് കൂട്ടരുണ്ട്. അവർ സ്വർണമോതിരടും, ഇനി അതന്നെയാണ് സ്വർണ്ണ അല്ലെങ്കിൽ തന്നെ ഒരു കൂട്ടരുണ്ട്. ഇനി അതും പറയാ കണ്ടാ തന്നെ ഇപ്പം ഔലിയാണ് എന്നതിന്റെ അടയാളം തന്നെ മോതിരം കാത്തുകാകല കയ്യിന്റെ കയറുമ്പോ വെല്ലട്ടാ പത്തനെ ഉണ്ടാവുള്ളൂ. മൂതനും മൂതരേ ഇരുവണ്ണുണ്ടാവും. ഏ പത്ത് വരലമ്പലും മൂതരം, ചെറുതാണെങ്കിലോ കയ്യിന്റെ കളയാക്കി കാലിന്റെയും മൂതരം. ശരി, കാലിന്റെ നടുവരിൽ നിന്ന് മൂതരം ഉണ്ട് ഒരാൾക്ക്. ഇവിടെ അറിയില്ല, ഒരു ദരീകത്തിന്റെ ആളാ. അപ്പൊ അങ്ങനെ തുണി അയാൾ പൊക്കിയപ്പോ കാലും ഒരു തണ്ടാണ്. ഞങ്ങളൊരു കുട്ടിയാളെ തന്നെ കുട്ടിയാളെ കാലിനൊക്കെ സ്വർണ്ണത്തുണ്ടായി കിടണ്ട്. ഇയാളെ കാലം ഒരു ഇടത് കാലമിൽ നല്ല കട്ടിയുള്ള ഒരു ചെമ്പുകൊണ്ട് തണ്ടാന്ന് ഞങ്ങളെ നാട്ടിലേക്ക് പറയല്. ഇവിടെ എന്താ പറയുക, റിങ് ഒരു റിങ്. അപ്പൊ അതും കണ്ടു എനിക്ക് ഇയാളെ ഈ കാലത്തെ മോചനം കണ്ടപ്പോ തന്നെ ഇത് ശരിയല്ലാന്ന് തോന്നിയിരുന്നു. അപ്പൊ അന്വേഷണം നേരത്തെ നോക്കുമ്പോ അയാൾ ശരീരത്തിന്റെ ആളാ, ഒരു ശരീരത്തിന്റെ ആളാണ്. വേറൊരാളിനോട് പറഞ്ഞു അയാൾ കാൽമരുത് റിങ് ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ അയാൾക്ക് ചെറുപ്പം വിരാന്തുണ്ടാവുമായിരിക്കും, ചങ്ങല തളച്ചിട്ടുണ്ടെങ്കിൽ കാൽമാണെന്ന് വേണം വിരാന്തന്മാർക്കൊക്കെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട് ഞാൻ. അപ്പൊ ഇയാൾ ഭ്രാന്തനൊന്നുമല്ല, അയാൾ കാര്യമായ ആളാ. കാര്യമായ അയാളെ പിന്തുണങ്ങളെന്നോട് താത്തൻ അതിനെപ്പറ്റി ചോദിച്ചു. ഞാൻ മനസ്സിലാക്കണം എങ്ങനെയൊക്കെ കാണല്ലോ ഭ്രാന്തന്മാർക്കാണ് വിള്ളത്. ഭ്രാന്ത് വല്ലാതെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലെത്തുമ്പോ ഒരു ചങ്ങല അതിമ്മ കൂട്ടി കെട്ടു. ഇന്നല്ലാതെ എന്തെങ്കിലും സാധനം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണിച്ച് ഗോട്ടി കാണിക്കാം. ഇതപ്പൊ തെരീക്കത്തിന്റെ വായന ഏതെങ്കിലും ആവട്ടെ. എന്താ പറയുന്നത്, മോതിരം താജുവാലിനെ പറ്റി ഇബ്നു ഹജറും റംലും ചെറിയ ഖിലാഫുണ്ട്. മോതിരം താജുവാകൽ ജായിസല്ലാന്ന് ആ തൊഫന്റെ ഭാഗത്ത് ഒലാ താജുൽ ഹാത്തമി അല്ലേ. തൊഫന്റെ ഭാഗത്ത് അങ്ങനെയാണ്, ഫത്തുമായില്ല അങ്ങനെ തന്നെയുണ്ട്. ഒലാ താജുൽ ഹാത്തമി മോതിരം ഒന്നരിതകം എണ്ണമാവൽ ജായിസല്ല. ലായജു എന്ന ഹറാമെന്നും പറയാം, കറാഹത്തിനും പറയാം. വാഹിറു ഏതാണ്, ഹറാമാണെന്നാണ്. എന്നാ ഇബ്നു ഹജറിന്റെ മദ്ഹബും അങ്ങനെ തന്നെ ഹറാമാണെന്നാണ്. റംലിന്റെ മദ്ഹബ് ഒരു വെരലുമ തന്നെ ഒരു മോതിരിട്ടിട്ടതിന്റെ മേലെ ഒന്നും ഇല്ല, രണ്ട് മോതിരം ഒരു വെരലുമ അതാ ഹറാമുള്ളൂ. പല വിരലിലായി മോതിരിടലിൽ എണ്ണമാകൽ അത് കറാഹത്തേ ഉള്ളൂ. രണ്ടായാലും സുന്നത്തല്ല, രണ്ടാളും സുന്നത്തല്ല. ഇവിടെ നിങ്ങൾ നോക്കൂ, ഏത് ശൈഖന്മാർ വന്നാലും മോതിരം ഒന്നിലിതുവൻ ദശക്കണക്ക് മോതിരം ഉണ്ടാവും. അതന്നെ സ്വർണം ഉണ്ടാവും, സ്വർണം ചെമ്പും കൂടി കൂട്ടിയിട്ട് ഒരു മോതിരം ഉണ്ടാക്കലുണ്ട്. അതിന്റെ ശറയാന അത് തീയിലിട്ട് ഉരിക്കാൻ സ്വർണം അതിന് വേർതിരിച്ച് കിട്ടാൻ മാത്രം ഉണ്ടെങ്കിൽ അത് വരാമെന്ന്. അങ്ങനെ കിട്ടാൻ മാത്രമില്ല, തീയിൽ കാണിച്ച് അത് ഉരുക്കി കഴിഞ്ഞാൽ സ്വർണം ഇന്ന് കിട്ടില്ല, ഒരു ശോഭക്ക് മാത്രമേ ഉള്ളൂ. എങ്കിൽ ഹറാമില്ല എന്നുള്ളൂ, അപ്പോഴും സുന്നത്തൊന്നുമല്ല. ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഈ ശൈഖന്മാർ ഇതടക്കം ഉപയോഗിക്കുന്നുണ്ട്. സ്വർണമോതിരം ഇടുന്നവരുണ്ട്, പട്ടിന്റെ വസ്ത്രം ധരിക്കുന്നവരുണ്ട്. അവരെ ഹെദറാത്ത്, ഹെദറാത്ത് എന്നാ പറയാം. ആ ഹെദറാത്തിലെത്തുമ്പോൾ ഈ കസ്വും കറാമത്തും വൈബും എല്ലാം കൂടി പറയണമെങ്കിൽ ഈ പട്ടിന്റെ ഒരു വസ്ത്രം അവിടെ വിരിച്ചിരിക്കും, അതിൽ ചമരപ്പഴിയിട്ട് ഇരിക്കണം. ഇങ്ങോട്ട് പട്ടിന്റെ ഒരു വസ്ത്രം കൊണ്ട് അത് ഉടുത്തിരിക്കും, വേറെ പുത കൊണ്ട് അവന് പൊച്ചിരിക്കും. മുഴുവൻ പട്ട് കുല്ലുകാലിക്ക് ഹറാം, ഇത് മുഴുവൻ പച്ച ഹറാമാണ്. എന്നിട്ട് ഇവൻ അത് ശൈഖുനാക്ക് പ്രശ്നമില്ല, മുപ്പർക്ക് എന്തൊന്നുമല്ല ഹറാമെന്നല്ല. ശൈഖുനാക്ക് അള്ളാഹു തആല പ്രത്യേകം ഹലാലായി കൊടുത്ത ഈ പട്ട്, അതിന് കാരണം പറയുന്ന
ഹദറാത്ത് കിട്ടണമെങ്കിൽ ഇത് ചെയ്യണം, ഇതൊക്കെ ചെയ്തെങ്കിൽ ശരിയാണത്. കാരണം സൈത്താന്റെ ഹദറാത്താണത്, പിശാച്ചിന്റെ ഹുദൂർ കിട്ടണമെങ്കിൽ പിശാച്ചിന് ഇട്ടുള്ളൊക്കെ ചെയ്യണം. അങ്ങനെയുള്ളോ സെഹറിന്റെ നിയമം തന്നെ അങ്ങനെ സാഹിറിന്റെ ഹുബുസിന്റെ ശിദ്ധത്തനുസരിച്ച് സിഹറിന് ശിദ്ധത്ത് കൂടും. അങ്ങനെയാണ് ഇമാം ബൈലാബി അടക്കം പറഞ്ഞു കാണാം. ഷെയ്ഖുസാദിയിൽ ഒന്നുകൂടി വിശദമായി പറഞ്ഞു കാണാം. അവിടെ കാണാം. അതുകൊണ്ടാണ് ജൂതന്മാരെ സിഹറാണ് ഏറ്റവും ശക്തമായ സിഹറിനെ നീ കാണാൻ കാരണം. ജൂതന്മാരാണ് അഹ്ബസ് ഉന്നാസ് ജനങ്ങളെ കുറിച്ച് ഏറ്റവും ഹബീസായവർ ജൂതന്മാര്. അവർ തന്നെ നജാസാത്തിന്റെ ശരീരത്തിൽ പുരട്ടും, എന്നിട്ട് തുണയൊക്കെ കഴിച്ചിട്ട് നഗ്നമായിരിക്കും, ദുർഗന്ധങ്ങൾ വമിക്കുന്ന സാധനങ്ങൾ മേലെ തേച്ച് പുരട്ടും, മത്സ്യം ചീഞ്ഞ മത്സ്യം അത് ചെയ്യാൻ വേണ്ടി വെക്കുക, അതിൽ ചീഞ്ഞ അളിഞ്ഞതിന് ശേഷം അതിങ്ങനെ മേലെ കൂടെ തേക്കുക, പിന്നെ അതിന് വാസന പറയണ്ടോ. എന്നിട്ട് ഈ നജസ്സുകളെല്ലാം മേലെ വെച്ചു വരട്ടും, കള്ളു കുടിക്കും. എന്നിട്ട് അവൻ ശെഹർ ചെയ്താൽ ആ ശെഹർ അതിഗംഭീര ശെഹറാകൊണ്ടാണ് ഇമാം ബൈലാബി അടക്കമത് പറഞ്ഞിട്ടുണ്ട്. കാരണം പിശാച്ചിന്റെ സഹായത്തോടെയാണ് ഈ ശെഹർ എഫക്ട് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ സമത്വം ഇതിനെ കൂടാതെ ഒന്നും നടക്കൂല. അള്ളാഹു തആല ഇതിനോട് കൂടെ തന്നെയാണെങ്കിലും പിശാച്ചിന്റെ ഇടപെടൽ നല്ലവണ്ണം ഷെയ്ത്താന്റെ ഇടപെടൽ ഈ ശെഹറിലുണ്ട്. അപ്പൊ ഷെയ്ത്താൻ ഇഷ്ടമായ ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ശിദ്ധത്തനുസരിച്ച് ഇത് കൂടുതൽ എഫക്റ്റും ചെയ്യും. അതാണ് നീചവരുടെ ശിഹർ വലിയ കടുത്ത ശിഹറാകാൻ കാരണം, വളരെ നീചന്മാർ. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ ചെയ്യണ ശിഹർ പലപ്പോഴാണ് കാരണത. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനത്തെ പരുവത്തിൽ ഉള്ള എത്രയോ ആളുകളുണ്ട്, ഇങ്ങനത്തെ സമീപിക്കുന്നവരുണ്ട്, ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഇതിനൊക്കെ തടസ്സമല്ല, കാരണം അവരെ പിശാച്ചിന്റെ ഹുലൂർ അപ്പോഴേ ഉണ്ടാവുള്ളൂ. അതിനാണ് ഇവർ ഈ മുഹറമാത്തൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അയാളെ ഹത്തിൽ ഇത് ഹലാലാണ് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതാണ് നമ്മൾ പറഞ്ഞ അൽ ഖൗലു ബിൽ ഇബാഹത്ത്. പിന്നെ മൂന്നാമത്തെ കാര്യം അൽ അംറു സാലിസു, മൂന്നാമത്തെ കാര്യം അൽ ഖൗലു ബിൽ വഹദത്തിൽ മുത്തലഖത്തിൽ. വഹദത്ത് അത് നേരത്തെ പറഞ്ഞ ഇത്തിഹാദ് ഹുലൂലിന്റെ ഏകദേശം അടുത്ത ഒന്ന്. ഖാലിഖും മഖ്ലൂഖും രണ്ടല്ലാതിരുണ്ട്, ഒന്നാണ്. ഈ വാദത്തിലൂടെ ഉൾക്കാത്തുന്നത് ഖാലിഖ് പണ്ട് പണ്ടേ ഉള്ളവനാണ്, മഖ്ലൂഖ് അവന്റെ വയറല്ല, അവനും മഖ്ലൂഖും ഒന്നാണ്. അപ്പൊ ഈ ആലമും പണ്ട് പണ്ടേ ഉണ്ട്. ആലം ഖദീമാണെന്ന ഫൽസഫക്കാരുടെ വാദഗതിയിൽ നിന്നാണ് ഈ വാദം ചില പേച്ച സൂഫിയാക്കൾക്ക് വന്നത്. അപ്പൊ ലോകം പണ്ട് പണ്ടേ ഉണ്ട്, അപ്പൊ ഞാനും പണ്ട് പണ്ടേ ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗത്തിൽ പെട്ടതായിരിക്കാം ഇപ്പൊ വാദത്തിൽ നിന്ന് ആസിഫ് പറഞ്ഞ അയാൾ പറഞ്ഞത്. ആദാക്ക് ഒത്തുപ്പേശന്റെ അത്രേ ഉള്ളൂ. അയാൾ പറഞ്ഞ ഞാൻ 150 ഹജ്ജ് ചെയ്തിരിക്കുന്നു, 160 ഹജ്ജ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഒരു കൊല്ലത്തിൽ എത്ര ഹജ്ജാണാവോ? ഏ ഇതായിരുന്നു നമുക്ക് സംശയം. അപ്പൊ അയാൾ പറഞ്ഞത് ഞാൻ ഈ ഹാരിജിയ വിജൂതില് ഇപ്പൊ കുറച്ച് വയസ്സായിട്ടില്ലെങ്കിലും ഞാൻ പണ്ട് പണ്ടേ ഉണ്ട്, അന്ന് നടത്തിയ ഹജ്ജാണതെല്ലാം. ഇങ്ങനത്തെ കുറെ സംഗതികൾ എന്തെല്ലാം ഇപ്പൊ വാദിച്ച്, ഞാൻ അതിലേക്കൊന്നും കടക്കില്ല. ഞാൻ പറയുന്നത് ഓരോ തെരീക്കത്തിനെ കുറിച്ച് പറയാൻ ഓരോ ക്ലാസ് വെവ്വേറെ നടത്തേണ്ടി വരും. അത്ര തെരീക്കത്തുകൾ നമ്മൾ നേരിട്ട് പഠിച്ച ഒന്നും കേട്ടുകളിലൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. ഹക്കായി ഞാൻ പറയുന്നു. എന്നെ പറ്റി ഒരു കടുത്ത ആരോപണം പറയണത് ഇയാൾ ഈ കേട്ടത് മുഴുവൻ എഴുതിവിടുക, ഒന്നും കേട്ടത് പ്രകാരം എഴുതിയിട്ടില്ല. ഞാൻ ഈ പുസ്തകം എഴുതുന്ന കാലത്ത് തന്നെ കേട്ടിപ്പെട്ട ഒന്ന് പിന്നെ സമസ്ത തീരുമാനിച്ചു. ഇപ്പൊ അത് പറഞ്ഞ കുന്നത്തേരി തെരീക്കത്ത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ അറിഞ്ഞതാണ്. പക്ഷേ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ എഴുതാൻ എനിക്കൊരു ധൈര്യം വരണമെങ്കിൽ അത് സത്യസന്ധമാണെന്ന് ഉറപ്പ് കിട്ടണം. ഉറപ്പ് കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതിയില്ല, പക്ഷേ പിന്നെ സമസ്ത തീരുമാനിച്ചു. അന്ന് എന്റെ പുസ്തകത്തിൽ വരാത്തൊന്നാണ് ഈ ആഫിന്റെ തെരീക്കത്ത്. ഇപ്പൊ സമസ്ത കഴിഞ്ഞിത്തരും അത് തെറ്റാണെന്ന് പ്രഖ്യാപിച്ചു. തെറ്റാണെന്ന് വരുമ്പോഴല്ലേ പറയുള്ളൂ, തെറ്റാണെന്ന് ഉറപ്പില്ലാത്ത നമ്മളും
അത് അംഗീകരിക്കാനും പോണില്ല എതിർക്കാനും പോണില്ല പക്ഷേ എതിർക്കേണ്ടി വരുമപ്പോ ശരീരത്തിന് വിരുദ്ധമായ പലതും അതുകൊണ്ട് കണ്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഫലം വീഴും അത് പറയണം അല്ലെങ്കിൽ ഞങ്ങൾ വെച്ചുപോലെ ഇതിനൊന്നും പ്രശ്നമൊന്നുമില്ല അതൊക്കെ ശരീരത്തിൻ്റെ ആളുകൾക്ക് പ്രശ്നമുണ്ടോ തെരീക്കത്തേറിയത്ത് കുറേയൊക്കെ അങ്ങനെ ഉണ്ടാവും തെരീക്കത്തും ശരീരത്തും എപ്പോഴും നിങ്ങൾ ഉത്തരമിച്ച് പോയിക്കൊള്ളുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള വാദഗതിയുണ്ട് ഈ വാദഗതി പറഞ്ഞവർക്കും ഇതിർക്കും വേണം അല്ലെങ്കിൽ ഇസ്ലാമിൽ നഷ്ടപ്പെട്ടു പോകില്ലേ ദീനിവിടുന്ന് നിലനിൽക്കണ്ടേ ഇങ്ങനത്തെ ഓരോരുത്തരെ വന്നതിൻ്റെ കാരണം കൊണ്ട് ദീനിവിടുന്ന് പൊതുഞ്ഞു കാണിച്ചോ അങ്ങനെ 20-ൽ ഇരുപത്തൊന്ന് തെരീക്കത്താണെന്ന് എൻ്റെ ഓർമ്മ അതിൽ ഞാൻ ചേർത്തത് മുഴുവൻ നേരിട്ട് പോയി അന്വേഷണം നടത്തിയത് അതിനിപ്പോ എന്താ വില നോക്കുമ്പോ നോട്ടീസില്ലാർക്കും 150 രൂപയുടെ വിലയുള്ളൂ ഞാൻ പറഞ്ഞ 1500 രൂപ വില ഇട്ടാലും ഞാൻ എൻ്റെ അധ്വാനം എന്താവില്ല കാരണം കേട്ട് കേട്ടുകയും എഴുതിയതല്ല പറയുന്നവർക്ക് പറയാൻ എളുപ്പമുണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് പഠനം നടത്തി നമുക്ക് അനുഭവത്തിൽ തന്നെ കാണാൻ വേണ്ടി പോയി ഇപ്പൊ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പട്ടിക്കാട് തെരീക്കത്ത് കണ്ണ്യാല ആ തെരീക്കത്തിന് ചെയ്യുന്ന മരിച്ചതിന് ശേഷം ആ കബർ ഇങ്ങനെ സുജൂദ് ചെയ്യുന്നു എന്ന് കേട്ടു അത് കേട്ടപ്പോ നമുക്ക് അവിടെ പോകാൻ വയ്യ അപ്പൊ ഞാൻ എൻ്റെ ദിവസം രണ്ട് കുട്ടികളെ പറഞ്ഞയച്ചു അവർ പോയിട്ട് ഫോട്ടോ എടുത്തു കൊണ്ടുവന്നു അതിന്റെ മുമ്പ് ഞാൻ അങ്ങനെ നടക്കേണ്ടെന്ന് കേട്ടപ്പോ ഞാൻ അയാളോട് പറഞ്ഞു നിങ്ങൾ ചെന്നപ്പോ അങ്ങനെ ഒരു സാധു ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടക്കാറുണ്ട് എന്ന് പറയാൻ പറ്റില്ല പലവട്ടം പോയി നോക്കാം അങ്ങനെ ഒരു ദിവസം രണ്ട് കുട്ടികളെ ഞാൻ ദിവസം അയച്ചു മുതിർന്ന കുട്ടികളെ അവർ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇവിടെ നിന്നു അപ്പൊ അവിടെ നടന്ന ഇത് പലപ്പോഴായി നടന്നൊക്കെ ഒരു ഫോട്ടോ എടുത്തു വന്നു പിന്നെയും പറഞ്ഞയച്ചു അപ്പൊ അവിടെ നടക്കാൻ സുജൂത ഈ സുജൂതനെ പറ്റി അവരുടെ ഒരു പണ്ഡിതൻ പറഞ്ഞ് ആ പണ്ഡിതനോട് ചോദിച്ചു പോലെ മുസാഹരങ്ങ എന്താ ഇങ്ങനെ സുജൂത് ചെയ്യണ്ടല്ലോ ഇത് നമുക്ക് പറ്റുമോ അപ്പൊ കുട്ടി അത് ഇബാദത്തിന്റെ സുജൂതല്ല അത് മഹബത്തിന്റെ സുജൂത് എന്ന് പറഞ്ഞു അത് കുഴപ്പമില്ല ഇല്ല അപ്പൊ കുട്ടി ചോദിച്ചു അങ്ങനെ ഒരു സുജൂത് ഉണ്ടോ ഉസ്താദ് അതുണ്ടോ വലിയ കിതാബൊക്കെ നോക്കും മനസ്സിലാവും ഈ കുട്ടി എന്നാ ഞാൻ കണ്ടാ ഇല്ലയുണ്ട് വിചാരിച്ച് കുട്ടി പോന്ന് അപ്പൊ എന്തിനാ ആ ചെയ്ത് തെറ്റാന്ന് പറയാൻ പറ്റുന്ന ധൈര്യമില്ല അപ്പൊ അതിന് ന്യായീകരണം പറയണം മഹബത്തിന്റെ സുജൂതാണ് സംഗതിപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു ഇത് കേട്ട് കേട്ടുകയല്ല ഇത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നഗ്നമായ സത്യങ്ങൾ അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെ പല തെരീക്കത്ത് വരുമ്പോഴും സമസ്ത തീരുമാനിക്കുമ്പോഴും ഞാൻ തീരുമാനം എന്നൊക്കെ പറയുന്നതല്ല എനിക്ക് മനസ്സിലായതപ്പോൾ ഞാൻ പറയും അത് തീരുമാനം ഉലമാവിൻ്റെ അടുത്താണ് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ അത് സമസ്തന്റെ തീരുമാനമാവില്ല ചിലപ്പോൾ എന്നെ തിരിച്ചേണ്ടി വരും എൻ്റെ തെറ്റിദ്ധാരണയാണെങ്കിൽ പക്ഷെ ഇന്നേ വരെ നമ്മൾ എതിർത്ത ഈ തെരീക്കത്തുകളിൽ നിന്നും അവസാനം സമസ്തയും തീരുമാനം എടുത്തതല്ലാതെ ഇപ്പൊ ഇന്നലെ ഇങ്ങളാ പറഞ്ഞത് തെറ്റിപ്പോയി ആ തെരീക്കത്ത് അല്ല തന്നെയേനു എന്ന് പറയാൻ പറ്റിയ തെരീക്കത്ത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിരില്ല തെരീക്കത്ത് നല്ല തെരീക്കത്ത് പണ്ടേയുള്ള തെരീക്കത്ത് ഹക്കായ തെരീക്കത്തുണ്ട് ചാപ്പനങ്ങാട് ബാപ്പു മുസ്ലാം അംബർല്ലാഹു മക്കറ അതേപോലെ തന്നെ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലാം നബറുല്ലാഹു മക്കറ മഹായ ഊരിയാട് തേനു മുസ്ലിയാർ നബറുല്ലാഹു മക്കറ ഇങ്ങനത്തെ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ നബറുല്ലാഹു മക്കറ ഇവരൊക്കെ തെരീക്കത്ത് കൊടുത്തിരുന്നില്ലേ കാബിലിയത്തിന്റെ റിഫായിയത്തിന്റെ ഒക്കെ ഇജാദത്ത് കൊടുത്തിരുന്നു ഞാൻ ബഹുമാനപ്പെട്ട 100 ഉടമയിൽ നിന്ന് വാങ്ങി എന്റെ തെരീക്കത്ത് അങ്ങനത്തെ ഒക്കെ നമ്മ ഉസ്താദുമാരെ ആലിംഗങ്ങളൊക്കെ തന്നെയാണ് താജുലിയമായിട്ട് നിന്ന് വാങ്ങി അപ്പൊ താജുലിയമായക്ക് കാബിലിയത്തിന്റെ തെരീക്കത്ത് അതിനെ ദിക്കറുകൾ അതപ്പനർത്ഥം തെരീക്കത്ത് ഒരു മുരീദ് ഷെയ്ഖ് എന്ന രീതിയിലല്ലത് കാരണം ഷെയ്ഖന്മാർ 4 തരത്തിലുണ്ട് അത് ഞാൻ പറയാം സമയമുണ്ടെങ്കിൽ അതിൽ അവർ വറക്കത്തിന് വേണ്ടി നമുക്ക് ചൊല്ലിത്തരുന്ന ദിക്കറുകൾ ആ പറഞ്ഞ നേരത്തെ നമ്മൾ ചെയ്യുക അത് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട് ഉഹ്റവിയായും ഉന്നതിയായും ഗുണങ്ങളതിലുണ്ട് അത് വിശ്വസിക്കുന്നവരാണ് നമ്മൾ
അപ്പൊ അതനുസരിച്ച് അവരൊക്കെ നേരത്തെ ജനങ്ങൾക്ക് സാധാരണക്കാർക്കിടയിൽ തന്നെ വെച്ചിട്ടുള്ള വിഗ്രഹൽക്കകൾ കൈപ്പെട്ടതാണ്. മഹാനായ ബാപ്പും സുബ്ഹാനല്ലാഹു മർക്കദഹു ഞങ്ങൾ നാടുകളിലൊക്കെ ഒരുപാട് പള്ളികളിൽ സ്ഥാപിച്ച ദിക്റുകൾ, ആ ദിക്റിലൊക്കെ നൂറുകണക്കിന് സാധാരണക്കാർ ഒന്നിച്ചുകൂടി അവർ പറഞ്ഞു കൊടുത്ത അതതുകൾ ദിക്റുകൾ ചൊല്ലി തീർക്കും. ആയിരം വട്ടം ആ ആദ്യം ബാപ്പുലയുടെ ദിക്റിലുള്ളത്